വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ദിസ് ഇസ് എഡ്വിന ബെനി. എല്ലാവർക്കും ഇന്നത്തെ എമ്യസ് വേൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഈ ഒരു പോട്ടി ട്യൂണിങ് സെറ്റ് പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നു. ഞങ്ങൾ വളരെ റീസെന്റ് ആയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, പക്ഷെ ഇത് വളരെയധികം യൂസ്ഫുൾ ആയി തോന്നി, അതുകൊണ്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താന്ന് വെച്ചത്. കുട്ടികൾക്ക് നമ്മൾ വണ്ണും ടു ഒക്കെ പഠിപ്പിക്കാനായിട്ട് നമ്മൾ ആദ്യത്തിലെ പോട്ടി സീറ്റുകൾ വാങ്ങും. പോട്ടി സീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പോട്ടി വാങ്ങും. അതിൻ്റെ ഒരു ബേസ് ഉണ്ടായിരിക്കും, പിന്നെ അതിൻ്റെ മീതി ഇരിക്കാനുള്ളതുണ്ടായിരിക്കും. അപ്പോൾ അത് കുട്ടികൾ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കൊണ്ടുപോയി ക്ലോസറ്റിൽ ഒഴിച്ച് പിന്നെ ഫ്ലഷ് ചെയ്യാണ് ചെയ്യുന്നത്. കുറച്ചുകൂടെ കുട്ടികളെ വലുതായി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ആ ഒരു പോട്ടി സെറ്റ് നമുക്ക് വളരെ നന്നേ ചെറുപ്പത്തിൽ തൊട്ട് ഉപയോഗിക്കാമല്ലോ. ഒരു കുട്ടികളൊന്ന് ഇരുന്ന് ഒന്ന് സ്റ്റേബിൾ ആയതിന് ശേഷം കേട്ടോ, വളരെ ചെറിയ കുട്ടികൾക്ക് ചെയ്യാൻ ശരിയാവുമെന്ന് തോന്നുന്നില്ല. സ്റ്റേബിൾ ആയതിനു ശേഷം ഇപ്പോൾ ഒരു വയസ്സൊക്കെ ഓക്കെ ആയിരിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് അവരെ നമ്മുടെ ക്ലോസറ്റിൽ തന്നെ അവരെ നേരെ ഇരുത്തി നമുക്ക് കാര്യങ്ങൾ സാധിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ യൂറോപ്യൻ ക്ലോസറ്റിലാണ് പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത്, ഇത്തരത്തിലുള്ള ഒരു പോട്ടി ട്രെയിനിങ് സീറ്റ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ കൊണ്ടുപോയി അതിലിട്ട് ഫ്ലഷ് ചെയ്യുക അങ്ങനത്തെ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എന്തൊരു കുഞ്ഞാ, നമ്മൾ നേരെ ഇത് ലീഡ്ത്തി കഴിഞ്ഞാൽ അവർക്കും ഒരു ശരിക്കും ഒരു കറക്റ്റ് ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് കൂടെ ഇത് ആയിക്കോളും. ഇത് വന്നപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടമായിട്ടോ. അതിൻ്റെ കാരണം തന്നെ ഇത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര ക്യൂട്ടാണ്. അതുപോലെ തന്നെ നമ്മളമ്മമാർക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമല്ലോ. ഭയങ്കര ഇഷ്ടമാണ് എമ്യസ് വേൾഡ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിന് രണ്ട് കണ്ണും പിന്നെ മൊത്തത്തിലുള്ള അതിൻ്റെ ഒരു അപ്പിയറൻസ് തന്നെ ഭയങ്കര ഒരു ക്യൂട്ട് ലുക്കാണ് കേട്ടോ. എന്താണോ അതിവിടെ ഒളിച്ചു നിൽക്കണം കേട്ടാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറയാം. ഇവിടെ വരുന്നത് ഒരു കുഷ്യൻ്റെ ആയിട്ടുള്ള ഒരു സീറ്റാണ് കേട്ടോ. കുഷ്യനാണ് ഇതകത്ത് വരുന്നത്, റബ്ബറാണ് കേട്ടോ, റബ്ബർ. അപ്പോൾ കുട്ടികൾക്ക് ഇരിക്കാനായിട്ട് ഭയങ്കര കംഫർട്ടബിളാണ്. നമ്മൾ ഒട്ടും ഹാർഡല്ല ഇതിൻ്റെ സർഫസ് വരുന്നത്. അപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇരിക്കാനായിട്ട് വളരെ അധികം കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഇതെടുത്ത് സെപ്പറേറ്റ് വാഷ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിന് റബ്ബർ പോലെയാണ്, പിന്നെ ഇത് പ്ലാസ്റ്റിക് ആണ്. മൊത്തത്തിൽ വാഷ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. അതിന് ഇതിമയ്ക്ക് അധികം അഴുക്കൊന്നും വരില്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ചിട്ട് അങ്ങനെ മനസ്സിലായത്. ഞാൻ അത് പ്രത്യേകം വാഷ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകുഭാഗം എന്താ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇങ്ങനെ ഇത് ഓൾറെഡി ഇത് ഫിക്സ്ഡ് ആക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത് എടുത്തു കഴുകണത് എപ്പോഴും നമുക്ക് പ്രാക്ടിക്കൽ ആവില്ല ഞാൻ പറഞ്ഞത്. പിന്നെ ഏറ്റവും വേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഇതിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് പിടിച്ചിരിക്കണമല്ലോ. പല ട്രെയിനിങ് സെറ്റിന് ഒരു പ്രശ്നം ഇതുപോലത്തെ ഹാൻഡിൽസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതിന് നല്ല ഹാൻഡിൽസ്, അതും നല്ല എന്താ കണ്ടില്ലേ, നല്ല ഗ്രിപ്പുള്ള ഹാൻഡിൽസാണ്. അതായത് കുട്ടികളുടെ വിരലനുസരിച്ച് പിടിക്കാൻ പറ്റുന്ന ടൈപ്പ്, അതായത് വളരെ അപ്പോൾ നമ്മൾ വളരെ സ്മൂത്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലത്തെ സ്ട്രക്ചേർഡ് അല്ലാത്ത ഹാൻഡിൽസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കൈവഴുക്കി പോകാനൊക്കെ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡിലും ഇൻബിൽറ്റ് ആയിട്ട് വന്നിട്ടുള്ള രണ്ട് ഹാൻഡിൽസ് ആണുള്ളത്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു തവളയുടെ ഷെയ്പ്പായിട്ടോ തോന്നാം. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. ആക്ച്വലി ഇത് താങ്ക് യു. ഇത് തന്നെ പല കളേഴ്സിൽ വരുന്നുണ്ട്. ഇത് ബ്ലൂ ആണ്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അങ്ങനെ ചില കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ലിങ്ക് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ, കളേഴ്സൊക്കെ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചത് 320 രൂപയ്ക്കാണ്. എം ആർ പി എത്രയാണെന്ന് അറിയില്ല, ആമസോണിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അത്രയ്ക്കാണ് കിട്ടിയത്. പക്ഷേ ഞാൻ പിന്നെയുള്ളതൊക്കെ കമ്പയർ ചെയ്തപ്പോൾ ഇതുപോലത്തെ ടോയ്ലറ്റ് ട്രെയിനിങ് സീറ്റ് ഒക്കെ ഇതിലും റേറ്റിലാണ്, നല്ല റേറ്റിലാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ഒരു ഹമ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഹമ്പുള്ള കാരണം തന്നെ കുട്ടികൾ കാലിങ്ങനെ വെക്കൂലേ, അപ്പോൾ അവർക്ക് നല്ല ഒരു അതായത് അങ്ങനെ അടുത്ത് പോവാണ്ടൊക്കെ ഇരുന്നോളും. അതായത് കറക്റ്റ് ഇതിൻ്റെ ഗ്യാപ്പിലാണ് അവരുടെ രണ്ട് കുഞ്ഞിക്കാലുകൾ വരിക. അപ്പോൾ അത് അവർക്ക് ഇരിക്കാനായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് മാറി കേട്ടോ. പിന്നെ ഇത് എല്ലാ ടൈപ്പ് ഓഫ് യൂറോപ്യൻ ക്ലോസറ്റിലും ഉപയോഗിക്കാം എന്നാണ് അവർ പറയണത്. ഞങ്ങളുടെ ഇവിടെ ഒരു ഓവൽ ഷേപ്പ്ഡായിട്ടുള്ള ക്ലോസറ്റ് ആണ്, അതിലിത് ഓക്കെയാണ്. പിന്നെ സ്ക്വയറിലും റൗണ്ടിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് അവർ കമ്പനിക്കാരുടെ ഇതിൽ കാണുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ ഓവലിലാണ്, ഓക്കെയാണ്. പിന്നെ കറക്റ്റായിട്ട് ഫിറ്റായിട്ട് ഇരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്ര ഫിറ്റ് തോന്നിയില്ല കേട്ടോ. പക്ഷേ കുറച്ചിങ്ങനെ ഇങ്ങനെ ഇളകും, പക്ഷെ എന്താ ആ ഒരു ഇളക്കം തന്നെ ഉള്ളൂ, അല്ലാതെ അത് വെച്ചിട്ട് കുട്ടി വീഴണ യാതൊരു ഇളക്കുമല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത്
എന്താ പറയാ, കുട്ടി വീഴൂല, ഒരിക്കലും വീഴില്ല. കുട്ടിക്ക് കറക്റ്റാണ്, എമി കുട്ടിക്ക് കറക്റ്റാണ് ഇത് ഇരിക്കാനായിട്ട്. വേറെ നല്ല ഓക്കെ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് ഓൾ ഷേപ്പാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇത് ആമസോണിൽ വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം നിങ്ങൾ, ഇത് നോട്ട് റിട്ടേണബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത് നമ്മൾ വൺസ് വന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്കിത് അങ്ങനെ റിട്ടേൺ ചെയ്യേണ്ടി വരുന്ന തോന്നിയിട്ടേ ഇല്ല കേട്ടോ. കാരണം ഇത് എനിക്ക് ഉപയോഗിച്ചിട്ട് വളരെയധികം നല്ലതായിട്ട് പ്രൊഡക്റ്റ് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതൊന്നും മൈൻഡിൽ വെച്ചോളൂ ഇത് വാങ്ങുന്ന സമയത്ത്. പിന്നെ ഇത് പേ ഓൺ ഡെലിവറി ഉണ്ട്, നമുക്ക് വന്നതിന് ശേഷം പൈസ കൊടുത്താൽ മതി, അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ. നിങ്ങൾക്ക് ഒന്ന് ഇരുന്ന് ഒന്ന് സ്റ്റേബിൾ ആവില്ലേ, ഇരിക്കാൻ തുടങ്ങണ പ്രായമല്ല ഉദ്ദേശിച്ചത്, ഒന്ന് ഇരുന്ന് സ്റ്റേബിൾ ഒക്കെ ആയതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കണതാവും നല്ലത്. അവരുടെ ഇതിൽ എടുത്തിക്കഴിഞ്ഞാൽ അവർ ഫുള്ളി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ അവരെ പിടിച്ച് നിൽക്കേണ്ട കാര്യം അങ്ങനത്തെ ഒന്നും വരുന്നില്ല. ഇത് അവരിതുമ്പോൾ പിടിച്ച് നീറ്റായിട്ട് ഇരുന്നോളും, പിന്നെ ഒരു എനക്കൊന്നും നമുക്ക് സംഭവിക്കില്ല, ഒരു പ്രശ്നവും. പക്ഷേ അപ്പം അങ്ങനെ ഇരിക്കാനായിട്ട് ഒന്ന് സ്റ്റേബിൾ ആയിട്ട് ഇരിക്കും. എനിക്ക് തോന്നുന്നു ഒരു ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അവർ 6 മന്ത്സ് പ്ലസ് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എന്നാലും കുട്ടികൾ അത്ര ഇരിക്കാനായിട്ട് റെഡി ആവില്ലല്ലോ, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എനിക്ക് ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് തോന്നിയത്, പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിൻ്റെ പോരായ്മയല്ല, പക്ഷേ ഇതിൻ്റെ അഡീഷണൽ ആയിട്ട് ഒരു സംഗതി കൂടെ വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പോട്ടി നമ്മൾ എടുത്തു വെക്കേണ്ടേ, കാരണം നമ്മൾ ഓൾറെഡി നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ടോയ്ലറ്റിൽ തന്നെ ആയിരിക്കുമല്ലോ കുഞ്ഞിനും ഇത് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് കുഞ്ഞു ഇരിക്കുന്ന നേരത്ത് മാത്രം നമുക്കത് യൂസ് ചെയ്താലും മതി. അപ്പോൾ ബാക്കി സമയത്ത് മാറ്റി വെക്കണമല്ലോ, അപ്പോൾ മാറ്റി വെക്കാനായിട്ട് ഒരു സ്ഥലം നമ്മൾ കാണണം. അപ്പോൾ നമ്മുടെ ബാത്റൂം വളരെ ഇടുങ്ങിയതും ഒട്ടും സ്ഥലമൊന്നും ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചൊരു ബുദ്ധിമുട്ട് ആവും. നമുക്ക് വേണമെങ്കിൽ ഫ്ലഷ് ടാങ്കിൻ്റെ മുകളിൽ വെക്കാം, കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ആണി അടിച്ചിട്ട് ബാത്റൂമിൽ തന്നെ തൂക്കിയിടാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊക്കെ മിക്കവാറും ടൈൽസൊക്കെ അല്ലേ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കുക, അപ്പോൾ അവിടെ നിന്ന് ആണി അടിക്കില്ല, അത്ര പ്രാക്ടിക്കൽ ആവില്ല. ഞാനിവിടെ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷവറിൻ്റെ പൈപ്പില്ലേ, ആ പൈപ്പുമ്മേ ഞാത്തിരാണ് ചെയ്യണത്. ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ, അത് ഓക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതിങ്ങനെ ഞാത്തിയിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംഗതിയുടെ കൂടെ തന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇതിൻ്റെ പോട്ടി ട്രെയിനിങ് സീറ്റ് തന്നെ വേറെ കമ്പനീസിൻ്റെ ചിലതിൽ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷേ അതിനൊക്കെ ഭയങ്കര വിലയാണ്, അതാണ് കാര്യം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പോരായ്മ, അല്ലെങ്കിൽ ഇതിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു എലമെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. ഓവറോൾ ഇത് വളരെ നല്ല പ്രൊഡക്റ്റ് ആയിട്ട് തോന്നി, നല്ല സ്റ്റേഡി ആണ്, നല്ല പ്ലാസ്റ്റിക് ആണ്, കുട്ടിക്ക് ഇരിക്കാനും വളരെ കംഫർട്ടബിൾ ആണ്. എനിക്കാണെ നമുക്കിത് വൺസ് ഒരിക്കൽ നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാ കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാം, അങ്ങനെ കേടായി പോകുന്നില്ല, നമുക്ക് അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഫീച്ചേഴ്സും മറ്റ് കാര്യങ്ങളും കളേഴ്സും പ്രൈസും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.